നിങ്ങൾ മനുഷ്യരോട് സംസാരിച്ച മത്സ്യത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? വർഷം 1984 കാലിഫോർണിയയിലെ നാഷണൽ മറൈൻ മമ്മൽ ഫൗണ്ടേഷനിലെ ഒരു മുങ്ങൽ വിദഗ്ധൻ തിമിംഗലത്തിന്റെ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടയിൽ പെട്ടെന്ന് തന്നെ ആരോ വിളിക്കുന്നത് പോലെ തോന്നി. വെള്ളത്തെ മുകളിലേക്ക് നീന്തി പുറത്തെത്തിയ ശേഷം അയാൾ ചോദിച്ചു, ആരാണ് എന്നോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞത്? എന്നാൽ അവിടെ കൂടിയിരുന്നവരാരും അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല എന്ന് മറുപടി നൽകി. ആരാണ് വിളിച്ചതെന്ന് ആദ്യം ആർക്കും അറിയില്ലായിരുന്നുവെങ്കിലും അവിടെയുള്ള ഗവേഷകരുടെ കൈകളിൽ അതിനൊരു ഉത്തരമുണ്ടായിരുന്നു. അത് അവിടെ ഉണ്ടായിരുന്ന നോഗ് എന്ന് പേരിട്ടിരുന്ന ബലൂഗ തിമിംഗലമായിരുന്നു. ശ്വാസനാളത്തിൽ നല്ല രീതിയിൽ സമ്മർദ്ദം ചെലുത്തിയാണ് നോഗ് മനുഷ്യനോട് സാദൃശ്യമുള്ള ശബ്ദം പുറപ്പെടുവിച്ചത്. അവിടെ ഉണ്ടായിരുന്ന സയന്റിസ്റ്റുകൾ ഈ ഒരു ശബ്ദം റെക്കോർഡ് ചെയ്ത് നിരീക്ഷിച്ചിരുന്നു. 4 വർഷങ്ങൾക്ക് ശേഷം നോഗ് ഇത്തരത്തിൽ ശബ്ദമുണ്ടാക്കുന്നത് നിർത്തി. പിന്നീട് വർഷം 1999 നോഗ് മരിക്കുകയും ചെയ്തു.